വളരെ ഞെട്ടിപ്പിക്കുന്നതും അതേസമയം വളരെ ലോജിക്കലുമായ ഒരു പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സംസ്ഥാന സർക്കാർ കൊറോണ വൈറസ് നേരിടുന്നതിന് കാര്യക്ഷമമായാണ് മുന്നോട്ട് പോകുന്നതെന്നും പ്രതിപക്ഷം അതിൻ്റെ കടമ മറന്ന് സർക്കാരിനെ വിമർശിക്കരുതെന്നും ഒക്കെയാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഞെട്ടും. സുരേന്ദ്രൻ തന്നെയാണോ സർക്കാരിനെ കുറിച്ചും പ്രതിപക്ഷത്തെക്കുറിച്ചും ഒക്കെ ഈ കാര്യം പറയുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കും. പക്ഷെ നമ്മൾ പിന്നീട് ആലോചിക്കുമ്പോഴാണ് സുരേന്ദ്രന് ഗുണം മാത്രം ഉണ്ടാവുന്ന ഒരു പ്രസ്താവനയാണ് ഈ ചെയ്തത്. സുരേന്ദ്രനും ബി ജെ പിക്കും ഒരേപോലെ ഗുണം മാത്രം ഉണ്ടാവുന്ന ഒരു പ്രസ്താവനയാണ് ഈ നടത്തിയതെന്ന് മനസ്സിലാവുന്നത്. മറ്റേത് ദുരന്തവും പോലെയല്ല ഒരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ ഒരു വൈറസ് ബാധ എന്ന് പറയുന്നത്. ജനങ്ങൾ ഒറ്റക്കെട്ടാകെ ആ ഭീഷണി അഭിമുഖീകരിക്കുകയാണ്. അതിനെ കാര്യക്ഷമമായി നേരിടുന്ന ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ അവർ വളരെ കൃത്യമായി ആ സർക്കാരിന് പിന്നിൽ അണിനിരക്കുകയും ചെയ്യും. സർക്കാരിനെ കുറിച്ചും തങ്ങൾ ഒരുമിച്ച് ഈ ദുരന്തത്തെ നേരിടുന്ന ഒരു ആവശ്യകതയെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ വളരെ കൃത്യമായ ഒരു ബോധ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ സമയത്ത് കാര്യകാരണങ്ങളില്ലാതെ സർക്കാരിനെ വെറുതെ വിമർശിച്ചാൽ ജനങ്ങളുടെ മനസ്സിൽ പ്രതികൂലമായ ഒരു വികാരമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് വാസ്തവമാണ്. ആ വാസ്തവത്തെ മറന്നുകൊണ്ടാണ് കേരളത്തിൽ കോൺഗ്രസ് എന്ന പ്രതിപക്ഷം ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന അബദ്ധങ്ങളൊക്കെയും. കോൺഗ്രസിന്റെ പി ആർ ഉപദേശം അങ്ങനെ ആയതുകൊണ്ടായിരിക്കുമോ എന്തോ കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത് അവർക്ക് ജനമനസ്സിൽ വളരെ മോശം ഇമേജ് കിട്ടുന്ന ചില കാര്യങ്ങളാണ്. ഈ വിടവിലേക്കാണ് കൃത്യമായും സുരേന്ദ്രനും ബി ജെ പിയും വന്നു ചേർന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായി ശ്ലാഘിച്ചുകൊണ്ടും അതേസമയം തങ്ങൾ സർക്കാരിന് എല്ലാ കാര്യത്തിനും ഒപ്പമല്ല, ഈ കൊറോണയുടെ കാര്യത്തിലാണ് ഒപ്പം എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടും വളരെ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷം എന്ന റോളിലേക്ക് കൃത്യമായി ബി ജെ പിയും കെ സുരേന്ദ്രനും ആ പ്രസ്താവനയിലൂടെ വന്നു ചേർന്നിരിക്കുകയാണ്. ഇത് ഭാവിയിലും ബി ജെ പിക്ക് ഗുണം ചെയ്യുന്ന ഒരു നീക്കമാണ്. പിന്നെ സുരേന്ദ്രൻ ഈ പ്രസ്താവന നടത്താൻ രണ്ടാമതൊരു കാരണം കൂടിയുണ്ട്. ഈ സമയത്ത് കേരള സർക്കാരിൻ്റെ കൊറോണ വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ, കൊറോണയ്ക്കെതിരെ നമ്മൾ ചെയ്യുന്ന നടപടികൾക്കെതിരെ സുരേന്ദ്രൻ പ്രസ്താവന ഇറക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയും ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാന സർക്കാരുകളുടെയും കെടുകാര്യസ്ഥത കേരളത്തിൽ ചർച്ചയാവും. ഇത് ബി ജെ പിക്ക് നഷ്ടം മാത്രം ഉണ്ടാക്കുന്ന ഒരു കച്ചവടമായിരിക്കും. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ ഇപ്പോൾ നടത്തിയ പ്രസ്താവന അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഗുണം മാത്രമേ ചെയ്യൂ. കോൺഗ്രസിന് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസും ആ നിലപാട് തന്നെ സ്വീകരിച്ചേനെ. കാരണം ഇപ്പോൾ സർക്കാരിനും ജനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ആളുകളുടെ പ്രസ്താവന അവർ പിന്നീട് ഏതെങ്കിലും കാര്യത്തിൽ അതിനെതിരെ പറയുമ്പോൾ ആളുകൾ അത് കൃത്യമായും സ്വീകരിക്കും എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കാതെയാണ് രമേശ് ചെന്നിത്തല അടക്കം പ്രതിപക്ഷ നേതാവ് അടക്കം മുല്ലപ്പള്ളി അടക്കം പെരുമാറുന്നത്. കെ സുരേന്ദ്രൻ്റെ വളരെ ബുദ്ധിപൂർവമായ ഈ നീക്കം എന്നിരുന്നാലും നമുക്ക് സ്വാഗതം ചെയ്യാം. കാരണം അദ്ദേഹം ഈ ഘട്ടത്തിൽ സർക്കാരിനൊപ്പമാണ് നിന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് പിന്നീട് ഗുണം ചെയ്യുമെങ്കിലും ഈ ഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഗുണം ചെയ്യുന്നു.